ഈശോ പറയുന്ന മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഈ കഥ, ഇതിൻ്റെ അവസാന ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് സായാഹ്നമായപ്പോഴാണ് ഇദ്ദേഹം കൂലി കൊടുക്കുന്നത്. കൂലി കൊടുക്കുമ്പോൾ അവർ പിറുപിറുക്കുക. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെ പിറുപിറുപ്പ്, അസന്തുഷ്ടി, സന്തോഷമില്ലായ്മ വരുന്നതിൻ്റെ കാരണം അഥവാ അതെങ്ങനെ ഒഴിവാക്കാം, ഇതാ ഈശോ പറഞ്ഞു തരുന്നതിൻ്റെ ചുരുക്കം. ഇത് മനസ്സിലാക്കണമെങ്കിൽ 11 മണിക്കൂറിൽ ജോലിക്കാരെ വിളിക്കുമ്പം അവരോട് ചോദിക്കുന്ന എന്തേടവേ വെറുതെ നിൽക്കുന്നത്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ ആരും വിളിച്ചില്ല. അതാണ് അവരുടെ സങ്കടം, ആരും ഞങ്ങളെ ജോലിക്ക് വേലയ്ക്ക് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വിളിക്കുമ്പോഴോ? വിളിക്കുമ്പോൾ അതിയായ സന്തോഷമായിരിക്കും. 11 മണിക്കൂറിൽ 1 മണിക്കൂർ വേലയ്ക്ക് വിളിച്ചപ്പോൾ ഉണ്ടായ സന്തോഷം ഇതാണെങ്കിൽ, രാവിലെ മുതൽ 12 മണിക്കൂറും വേലയ്ക്ക് വിളിക്കപ്പെട്ടവൻ, ആദ്യം വിളിക്കപ്പെട്ടവൻ്റെ സന്തോഷം ഇതിൻ്റെ 12 ഇരട്ടി ആയിരിക്കും. ആ 12 ഇരട്ടി സന്തോഷം അനുഭവിച്ചവരാണ് സായാഹ്നത്തിലെ പിറുപിറുപ്പ്, അസന്തുഷ്ടി, അസമാധാനം. കാരണം എന്താ? അവരുടെ ഫോക്കസ് മറ്റവന് കിട്ടിയ ധനാറയിലായി. ജീവിതം സന്തോഷകരമാകണമെങ്കിൽ ഈ ഫോക്കസ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം. മറ്റുള്ളവർക്ക് കിട്ടുന്ന പ്രതിഫലം ധനാറ, അതിലായിരിക്കരുത് നിൻ്റെ ഫോക്കസ്. അവർ പറയുന്നത് ഞങ്ങളെ അവർക്ക് നീ തുല്യരാക്കിയ. പക്ഷെ ഇതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ 12 മണിക്കൂർ വേല ചെയ്തപ്പോൾ അവർക്കുണ്ടായ ജീവിതത്തിൻ്റെ ആനന്ദമുണ്ട്. വേലയിൽ നിന്നും കിട്ടുന്ന ആനന്ദത്തിൽ നിന്നും കൂലിയിലേക്ക് ഷിഫ്റ്റ് മാറിയപ്പോഴാണ് ഇവരുടെ ജീവിതം അസന്തുഷ്ടി നിറഞ്ഞതായത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതറിയണമെങ്കിൽ ഈശോ ഈ കഥ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കണം. കഥ പറയുന്നത് ശിഷ്യന്മാർ ചോദ്യം ചോദിച്ചപ്പോഴാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്റെ പിന്നാലെ വന്നില്ലേ, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക, എന്താണ് കിട്ടുക, എന്താണ് കിട്ടുക എന്നുള്ള പ്രതിഫലത്തിലേക്ക് ശ്രദ്ധിച്ചാലുണ്ടാകുന്ന അപകടമായി ഈശോ പറയുന്നത്. പ്രതിഫലത്തിലല്ല ശ്രദ്ധിക്കേണ്ടത്, വേലയിൽ, ജീവിതത്തിൽ, ജീവനിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിൻ്റെ നിറവിലേക്ക് അത് വളരുന്നത്. ഇതിൻ്റെ ഈ സന്ദർഭേദ, ധനികനായ ചെറുപ്പക്കാരൻ വന്ന് ഈശോയോട് ചോദിക്കുമ്പോൾ നിത്യജീവൻ പ്രാപിക്കാൻ, ജീവൻ അതിൻ്റെ നിറവിലേക്ക് എത്താൻ എന്ത് ചെയ്യണം? ഈശോ അവനോട് പറയുന്നു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. സമ്പത്തിൽ നിന്നും സമ്പാദ്യങ്ങളിൽ നിന്നും ഫോക്കസ് നിന്റെ ജീവനിലേക്ക്, ജീവിതത്തിലേക്ക് തിരികെ പിടിക്കുക. അപ്പോഴാണ് ജീവൻ അതിൻ്റെ നിറവിലേക്ക് വളരുന്നത്, നിത്യജീവനായിട്ട് മാറുന്നത്. എന്താ ഈശോ പറയുന്ന രഹസ്യം? ജീവിതം സന്തോഷകരമാകണമെങ്കിൽ, നിറവിലാകണമെങ്കിൽ ഫോക്കസ് ഒന്ന് മാറ്റിപ്പിടിക്കണം. കിട്ടുന്ന പ്രതിഫലത്തിലേക്കല്ല, സമ്പാദ്യങ്ങളിലേക്കല്ല, അതിനൊക്കെ ഉപരിയായിട്ട് നിനക്ക് കിട്ടിയിരിക്കുന്ന ജീവൻ എന്ന വേലയുണ്ട്, അതിലേക്ക് ശ്രദ്ധിക്കുക. അതിനൊന്നാം സ്ഥാനം കൊടുക്കുമ്പോഴാണ് ജീവൻ അതിനെ നിറവിലാകുന്നത്, സന്തോഷകരമാകുന്നത്, നിത്യജീവൻ.